ഇപ്പം നമ്മൾ പോകുന്നത് കറക്റ്റ് ഓ പഴയ കാലത്തുള്ള എന്താ പറയുക ഇന്ത്യൻ്റെ പഴയ കാലത്തുള്ള ബോർഡറിൻ്റെ അരികിലൂടെയാണ് നമ്മൾ ഈ ഒരു പുഴയല്ലേ ഈ ഒരു പുഴയാണ് ഇന്ത്യൻ്റെ പഴയ ബോർഡറാണ് കേട്ടോ. ഏ ഇത് തള്ളുന്നല്ല കറക്റ്റ് എന്താ പറയുക അന്ന സ്ഥലത്ത് പോയിരുന്നതാണെന്ന് പറയുന്നത്. जो सनग्लासेस है बहुत ज्यादा जरूरी है क्योंकि इस वक्त जो सनलाइट है वो बहुत ज्यादा इंटेंसिटी है इस टाइप सनलाइट की. കളെ ഇതാണ് പാകിസ്ഥാനിലേക്ക് പോകുന്ന റെയിൽവേ ട്രാക്ക് ട്ടോ കണ്ടോളിയേ നേരെ ഒരു 10 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മ പാകിസ്ഥാനിലെത്താം കണ്ടോ. ഇവിടെ ഇപ്പൊ ചെറിയ വർക്കും കാര്യങ്ങളും നടക്കുന്നുണ്ട് അട്ടാരി ബോർഡർ വരെ ഇത് പോകുന്നവരുണ്ട്. പാകിസ്ഥാനിലേക്ക് ഇപ്പൊ ട്രെയിനും കാര്യങ്ങളൊന്നും പോകുന്നില്ല പഴയ കാലത്ത് പോയിരുന്ന റെയിൽവേ ട്രാക്ക് ആണ് അട്ടാരി ബോർഡർ വരെ പോകും. ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് എല്ലാവർക്കും ന്യൂ വീഡിയോ വ്ളോഗിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഹാഫിയ സ്കൂളിൽ തന്നെയാണ് ഷിയാബ്ക്ക് റൂമിലുണ്ട്. നമ്മളിത് മാറ്റി ഒരുങ്ങി നമ്മൾ നേരെ ഇവിടുത്തെ നമ്മളെ ഡോക്ടറെ കോളേജിലേക്ക് പോകണ്ട എഞ്ചിനീയർ കോളേജിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. നല്ല തത്തമൊക്കെ ഉണ്ട് ഈ ഒരു മരത്തിൻ്റെ മുകളിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണാൻ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക ബെല്ലൈക്കണും കൂടി ഓൺ ആയിക്കോട്ടെ. നമ്മളിതാ ഇന്ന് ഒന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഏകദേശം 14 കിലോമീറ്റർ ഇന്ന് നമ്മൾ നടക്കുന്നുണ്ട് കേട്ടോ. ഈ ഇത് കണ്ടോ നിങ്ങൾ, ഇത് കറക്റ്റ് പാകിസ്ഥാനിലേക്ക് പോകുന്നത് ഈ ഒരു വെള്ളം. നമ്മളെ ഓൾഡ് പാകിസ്ഥാൻ ബോർഡറാണെന്നാണ് പറയുന്നത് കേട്ടോ. കാണിച്ചുതരാം അന്ന് പട്ടാളക്കാരൊക്കെ നിന്നിരുന്ന സ്ഥലങ്ങൾ നിങ്ങൾ കാണിച്ചുതരാം. ഇതാണ് ഈ ഒരു ഭാഗമല്ലേ, ഈ ഒരു ഭാഗത്താണ് അന്ന് പട്ടാളക്കാരൊക്കെ നമ്മളെ കാവലൊക്കെ നിന്നിരുന്നത്. ഇങ്ങനെ ഓരോ 10 അതാ നിൽക്കുന്ന അവിടെയും ഒന്നതവിടെ ഇനി ഇങ്ങനെ ഓരോ 10 മീറ്ററിലും ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഓൾഡാണ്, അന്ന് കാലത്ത് ഇങ്ങനെ സംഭവ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെ പുഴകളൊക്കെ ആയിരുന്നു അന്ന് ബോർഡറാക്കി നോക്കിയിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക കാലക്രമേണയാണ് ഇനി ഇവിടുന്നൊരു 6 കിലോമീറ്റർ അപ്പുറമാണ് നമ്മളെ ഒറിജിനൽ ബോർഡർ ഇപ്പം വരുന്നത് കണ്ടതാ പഴയത്. ഇവിടെയൊക്കെ ആയിരുന്നു പട്ടാളക്കാർ നിൽക്കുന്നത് കേട്ടോ. നോക്ക് നല്ല വയലാണ്, ഇപ്പം കൊയ്ത് മറ്റെന്താ പറയുക നിലക്കെ ഉയർന്നിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഒരുപാട് നല്ല ഭംഗിയുള്ള പക്ഷികളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നമ്മൾ പോകുന്ന വഴി പക്ഷെ വെള്ളം പറ്റ മോശമാണ്. അതിലിറങ്ങിപ്പോയ ഒരു ഭംഗിയുള്ള പക്ഷി, ആകെ നമ്മൾ 5 പേരാണുള്ളത്. കണ്ടോ ഇവിടെയൊക്കെ നിലക്കെ ഉയർന്നിട്ടിട്ടുണ്ട് കണ്ടോ. അടുത്ത നെല്ല് വിതയ്ക്കാനായിട്ട് നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല ഗ്രൗണ്ടാക്ക. നമ്മളെ നാട്ടിലാണെങ്കിൽ ഇതൊക്കെ ഗ്രൗണ്ടായി ഉണ്ടാവും. പോകുന്ന വഴിക്ക് വെള്ളം കൊണ്ട് ഇറങ്ങിയതാട്ടോ. നോക്കി ഇവിടെ ഒരു ഫാമാണിത് കണ്ടോ. ഒരുപാട് പോത്തുകളുണ്ട് കണ്ടോ, ചെറിയ കുഞ്ഞുങ്ങളാണ്ട്ടത് മൊത്തം കണ്ടോ. ഒരു 6-8 എണ്ണുണ്ട് അപ്പുറത്തും ഉണ്ട് ഒരു ഇത്. അതിന് തിന്നാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ നോക്കി, വലിയ വൈക്കോല്. സാഹിത്യ നമുക്ക് പോവാ, ഫുള്ള് ചാണകത്തിൽ കൂടെ നമ്മള് പോകുന്നത്. അടാ ഇതിമേലെ കെട്ടിട പിടിക്കില്ലേ, ഇതിങ്ങനെ രണ്ട് ഇതിമേലാണ് കയറ് കെട്ടിടാ, പശുവിന് കെട്ടിടാനുള്ളത് കണ്ടാ. ഇങ്ങനെയും കണ്ടാ അവര് നമ്മളെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു ചെറിയൊരു പക്ഷിയൊക്കെ കണ്ടാ, നല്ലൊരു ബേഡ്. ഈ ഇതിന്റെ പോത്തിന്റെ ഓണേഴ്സ് നമ്മളെ വിളിക്കുന്നുണ്ട്, നമ്മൾ പോയി നോക്കാം. ഫുള്ള് ചാണകത്ത് കൂടാണ് നടക്കുന്നത്, ഫുള്ള് ചാണകം. ചോദിച്ചു നോക്കാം എന്താ കാര്യങ്ങളൊക്കെ. അതുമാതിരിയല്ല വേറെ ഇത് എവിടെ ഇതട്ടോ. അയ്യോ നല്ല വൈറ്റ് ഒക്കെ ഉള്ളത്, വൈറ്റ് ഹെഡ് ഒക്കെ ഉള്ളത് നോക്ക്. ഹായ്, ഓരോ സ്ഥലത്തുണ്ട് ഫുള്ള് കുഞ്ഞുങ്ങൾ മാത്രം. അപ്പൊ തള്ളനെ ഒരു എന്താ പറയാ വേറെ സ്ഥലത്തേക്ക് കെട്ടാൻ കൊണ്ടായിട്ടുണ്ടാവും കേട്ടോ. നമുക്ക് തോന്നി എടാ അല്ല, പക്ഷെ നല്ല പൈസ ഉണ്ട് വരെ. ലൈഫ് എന്താ പറയാ ടെൻഷൻ ഫ്രീ ആണ് തോന്നുന്നു. ഇതാ ബൈക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവർക്ക്. ഇത് ഈ പോത്തിന് കൊടുക്കാനുള്ള വൈക്കോലും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ ഒരു റെയിൽവേ ട്രാക്കില്ലേ, ഇത് നേരെ പാകിസ്ഥാനിലോട്ടാ പോകുന്നത്. നമ്മളെ ബജരംഗി ഭായ്ജാനിലൊക്കെ കാണുന്നുണ്ടല്ലോ അവര്. ഫിലിമിന്റെ കാര്യം ഞാൻ പറയല്ല, നമ്മൾ ആ ഒരു ഫിലിം ഞാൻ കണ്ടിട്ടുണ്ട്. നോക്ക് ഡയറക്റ്റ് പാകിസ്ഥാനിലോട്ട് പോകുന്ന ട്രെയിനാണ്, റെയിൽവേ ട്രാക്കാണ്, സിംഗിൾ ട്രാക്ക്.
इोट नमुक वेटो सरपंच भी हैं। आज हमारी मुलाकात उन्हीं लोगों के साथ में, उन्हीं लोगों का इनविटेशन है। बस विद इन 10 मिनट जो है रोड सैडल चल रोड सैड अड्पी मर आ रोड सैड वही नोवा ना भंगी रू सैड मर रोडाद नाम वेलत कूड़ा नोक स्कूल जो सनग्लासेस है बहुत ज्यादा जरूरी है, क्योंकि इस वक्त जो सनलाइट है वो बहुत ज्यादा इंटेंसिटी है इस टाइप सनलाइट की, और जो रोड्स है रोड पे या डस्ट भी है, और मेरे लिए जो है साबित भाई बिल्कुल, और हमारे लिए जो है वो चलना बड़ा मुश्किल हो रहा है कि विद प्रॉपर ओपन आईज। तो वी आर रिक्वेस्टिंग श्याम भाई कि आप इसको गॉगल्स को भी यूज करो, रोड फु पाड़ो पंजाब ऐटों कूड़ल भयंर ब्यूटिफुला रक्षी कृषि कृषि के वाला नाम पोति चाणक पोत चमी इवेड़ अयो आपका स्टूडेंट है सोने का घर है, जो दूसरा ड्राइवर नहीं है। हाँ यस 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 कृषि को आंटी पशु ने पानीपुरी ने बिजनेस आपकी बाइक ने बैकली और बाइक ने के नम्मल नाटल इंगने चेदे ഞാൻ നല്ല പണി ഇട്ടു മാൽപുരി കഴിക്കണ്ട कितना दिन बाद कर मेरे पहले कालकट में कालकट में खाते हैं और दिन राजस्थान में पोली और वे वी नोक वलिए चेबरती चेड़ीट अल हेडलैट बैक पचकारी षोप वेरियोकी ना भंगीट रवि चाट मसाला आ कॉलेज है ये क्यों कॉलेज है उनका अभी हां ये तो हो रहा है हां कॉलेज का पता है कितना टाइम से वेट कर रहे हैं हम अंगने कॉलेज ले थीटा उनके पास आगे ये वाले गेट पर मैं वेट कर जा रहे हैं ठीक है बहुत दूर ठीक है फिर अभी बैठते हैं अंदर ठीक है नाम ई एंजीयर कोलेज वन ऐसे नाम अवड़ी पशे शेफ्कदेटो एवड़ी नाम डॉक्टर वीटी डॉक्टर कोलेजिले वन अब अब मूपरी मूपर वेटो फुले एंता पंजाब नोकी कलपाड़ गोतंपाड़ा नमु का नाम इन्ले कैर वा एंटा नोकी इवे कईकोल मे सीमेंट ए वैकोल नानिया अत्र वैलिए कूंबारा शाब्द नाम स्कूल ड्राइवर वीडा अवड़े अवड़े पेटो नोक ऐ नसो अद एंत भंग चुट नाड़ो ना शुद्ध वायु अड़े ताम कुछ इटक निर यात्रो यात्रा स्थल का पटू स्थल का ना मनसिपड़ समाधान कदर गुण यात्रक चेरियर वीडाटो वीडियो सिंपल वीडियो नोक रुड़ा इधर पाकिस्तान रेलवे ट्रैक कंटे नेर 10 किलोमीटर पा पाकिस्तान कटो इवड़े चर्क क्यों अटारी बोर्डर वे इत पाकिस्तान ट्रेन क्यों पय कल रेलवे ट्रैक अटारी बोर्डर वे